ഹലോ എവറി വൺ, വെൽക്കം ടു ജെ ജെ ഹെൽത്തി കിച്ചൺ. ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകുന്ന നാടൻ ചിക്കൻ പൊരിച്ചത്, ഫുൾ കോഴി പൊരിച്ചത്. സോറി ഉണ്ട്, കുറച്ച് നാളായിട്ട് നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റിയില്ല. നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് ഇരുന്നു നാടൻ കോഴി പൊരിച്ചത്. അതിനായിട്ട് ഒരു ഫുൾ കോഴി നമ്മൾ എടുക്കുക. ഫുൾ കോഴി ഞാനെല്ലാം ക്ലീൻ ആക്കി വെച്ചേക്കുവാണ്. ഇത് നമ്മളത് വരയണം. ഇങ്ങനെ കത്തി വെച്ച് ചെറുതായിട്ട് മുറിക്കണം. പീസസ് എല്ലാം നമുക്ക് ആഡ് ചെയ്യണം. വരയുന്നതുകൊണ്ട് മസാലകളൊക്കെ അതിനകത്ത് നല്ലോണം കയറും. ചിക്കൻ വരഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ അതിനുള്ള മസാലകൾ നമ്മൾ തയ്യാറാക്കാൻ പോവാണ്. അതെന്തൊക്കെയാണെന്ന് വെച്ചാല് മുളക് പൊടി, നമ്മൾ 2 ചിക്കൻ എടുത്തിട്ടുണ്ട്. ആക്ച്വലി നമുക്കൊരു 4-5 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഗാർലിക് പൗഡർ, ജീരകപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. 2 ചിക്കൻ എടുത്ത കാരണം 2 ടീസ്പൂൺ വെച്ചെടുക്കുക. ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമ്മളിത് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് 3 ടീസ്പൂൺ തൈര്, ലൈം ജ്യൂസ്, 2 ലൈം പിഴിഞ്ഞാണത്, വെളിച്ചെണ്ണ 3 ടീസ്പൂൺ, ഗാർലിക് പേസ്റ്റ്, ജിഞ്ചർ പേസ്റ്റ്. ഇത് നമ്മൾ നല്ലോണം മാരിനേറ്റ് ചെയ്യണം. നല്ലോണം ഇളക്കി നമ്മളതൊരു ഗ്രേവി പരിവാക്കിയിട്ട് വേണം നമ്മൾ ആ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ. ഉപ്പ് ആവശ്യത്തിന് ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങൾ നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ. മസാല നമ്മളൊന്ന് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ആ ഉപ്പ് കറക്റ്റ് ആണെങ്കിൽ ആ ചിക്കനിലോട്ട് പിടിക്കും. വേറെ നമ്മൾ ചിക്കനിലേക്ക് പ്രത്യേകിച്ച് നമ്മൾ ഉപ്പ് തേക്കേണ്ട കാര്യം വരത്തില്ല. ഇത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ പേസ്റ്റ് നമ്മൾ ചിക്കനിലേക്ക് അപ്ലൈ ചെയ്യണം. നമ്മൾ വരഞ്ഞു വെച്ചേക്കുന്ന ചിക്കനിലേക്ക് അപ്ലൈ ചെയ്യുവാണ്. പിള്ളേരെ കുളിപ്പിക്കുന്ന പോലെ ഒന്ന് മസാല തേക്കുക. വയറിന്റെ ഭാഗത്തും നല്ല രീതിയിൽ മസാല പിടിക്കും. നമ്മൾ ഈ വരയുന്നതിന്റെ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നല്ലോണം നമുക്ക് മലയാളികൾക്ക് പുഴുങ്ങി കിട്ടുന്ന ഇഷ്ടമില്ലല്ലോ. നല്ല രീതിയിൽ മസാലകൾ പിടിച്ച് ഒരെണ്ണം റെഡിയായി. കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളി മസാല വരട്ടി വെച്ചേക്കും. പപ്പറിക്ക ആഡ് ചെയ്യണം, ഇച്ചിരി കളർ കിട്ടും. ഞാൻ പപ്പറിക്കയുടെ കാര്യം മറന്നുപോയി, ഇച്ചിരി പപ്പറിക്ക ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ചെയ്യേണ്ടത് ഓവനിലേക്ക് കയറ്റി ഒന്ന് കുക്ക് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഇതിനെ പൊരിക്കാൻ. നമ്മുടെ ചിക്കൻ റെഡിയാണ്. ഇനിയിപ്പോ ഓവനിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണ്. നമ്മളൊരു ഫുൾ കോഴിയെ ഒരെണ്ണത്തിനെ ഇപ്പൊ ഞാൻ എടുക്കുന്നുള്ളൂ. ഒരെണ്ണത്തിനെ ഫുൾ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ട് ഓവനിലേക്ക് കയറ്റി ഒന്ന് 40% കുക്ക് ചെയ്യണം. ഇങ്ങനത്തെ ഓവനിൽ വെക്കാം, അല്ലാത്ത ഓവനിൽ വെക്കാം. അടച്ചു കഴിഞ്ഞിട്ട് ചിക്കൻ അതൊരു 8 മിനിറ്റ് ആകുമ്പോഴും നല്ലോണം വേവും. പിന്നെ നമ്മള് അതിന്റെ മണ്ട ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഓയിലൊന്ന് തിരിച്ചു മറിച്ചു വിടണം. ഓക്കെ, നമ്മുടെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓവനിൽ സംഭവം അടിപൊളിയായിട്ട് റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് സമയം കൂടെ വേണം. അതിന്റെ ഇപ്പുറം അതിന്റെ ഒരു ഡെക്കറേഷൻ പോലെ ചെയ്യാനായിട്ട് ഇച്ചിരി സവാള, മല്ലിയില, സുക്കീനി, ഉള്ളി ഇതെല്ലാം കൂടിയിട്ട് ഞാൻ ഇവിടെ ഒരു സൈഡ് ഡിഷ് പോലെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ വെക്കുമ്പോൾ സൈഡിൽ വെക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ഒന്നും കാര്യമില്ല, ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വെറ്റായിട്ടുള്ള ടവല ഞാൻ യൂസ് ചെയ്യുന്നത്, കാരണം ചൂടാണ് സാധനം, ഫുള്ളായിരിക്കണം. ഓയിലിനകത്തോട്ട് തന്നെ നങ്ങിടാം. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ സുക്കീനി അങ്ങനെയുള്ള ഡെക്കറേഷൻ പോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല കളറുണ്ട്, അടിപൊളിയാണ് സംഭവം. മസാലകളെല്ലാം നല്ലോണം പിടിച്ച് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഞങ്ങളുടെ എണ്ണ കയറി കഴിഞ്ഞാൽ ഒന്ന് 2 സൈഡും ഒന്ന് റെഡിയായി കഴിഞ്ഞ ശേഷം നമ്മളത് സർവിംഗ് ഡിഷിലേക്ക് വെക്കുന്നതായിരിക്കും. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മള് ഫ്രൈ ചെയ്തിങ്ങനെ എടുത്തിട്ടുണ്ട്. ഫുൾ കോഴി പൊരിച്ചത് അടിപൊളിയായിട്ടുണ്ട്. കളറും കാര്യങ്ങളും എല്ലാം ഒക്കെയാണ്. ഇതിനകത്ത് ഏറ്റവും ടിപ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോ സാധാ കോൺ ഓയിലാണ് ഇത് വറുത്തെടുത്തേക്കുന്നത്. നമ്മൾ അതിന്റെ കോക്കനട്ടിന്റെ ടേസ്റ്റ് ആണെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ അതിന് തേക്കുക. പിന്നെ നമ്മുടെ ഗാർണിഷിന് വേണ്ടി നമ്മള് മല്ലിയില, ചല്ലാസ് ഇതിന്റെ മണ്ടയ്ക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്തിടുമ്പോൾ അതിന്റെ ജ്യൂസും ലൈം ജ്യൂസും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് പ്രത്യേക ടേസ്റ്റ് ആണ്. ഇതാണ് നാടൻ കോഴി പൊരിച്ചത്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം. എവരിബഡി എൻജോയ്. അടിപൊളി ഡിഷാണ്. നമ്മുടെ വീടുകളിൽ ചെയ്യാൻ സിമ്പിൾ.